ഹായ് ഫ്രണ്ട്സ്, ഒരു വറക്കാൻ വേണ്ടിയിട്ട് 2 മീനെ കിട്ടുമെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. ഒരു 2-3 മീനെ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വറക്കാനുള്ളതായി. അപ്പം പുഴയിലോട്ട് ഇറങ്ങി വന്നതാണ്. ഇതാണ് നമ്മുടെ ടൂള്. മീൻ കൊല്ലി എന്നാണ് ഇതിന് പറയുന്നത്. ചൂണ്ടയുടെ ഒരു ഷേപ്പാണ് വരുന്നത്. ഇത് നോക്കിയാൽ തന്നെ അറിയാം. ഇതിനകത്തോട്ട് കുത്തിക്കയറ്റുക, പൊത്തിനകത്തോട്ട് കുത്തിക്കയറ്റുക, എന്നിട്ട് വലിച്ചെടുത്ത് കഴിയുമ്പം മീനിട്ട് കൊണ്ടിട്ടുണ്ടെങ്കിൽ അതിനകത്ത് ഇതിന്റെ സൈഡ് കുടുങ്ങി ഇങ്ങോട്ട് വലിഞ്ഞു വരും. അങ്ങനെ മീൻ നമ്മുടെ കയ്യിലാവും. പിന്നെ ഇതിലൂടെ മീനെ തിരിച്ചെടുക്കാൻ പറ്റില്ല, നമ്മൾ ഇതിലൂടെ വലിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് ഇത് വെച്ചിട്ട് ഒരു വറക്കാനുള്ള മീനെ ഒപ്പിക്കാൻ പറ്റുമെന്നൊന്ന് നോക്കാം, ട്രൈ ചെയ്ത് നോക്കാം. കിട്ടിയാൽ കിട്ടി, കിട്ടിയില്ല കിട്ടി. ചില ദിവസം കിട്ടില്ല, ചില ദിവസം 2, 3, 4 എണ്ണം കിട്ടും. ചിലനെയാണ് നമുക്കിത് പിടിക്കുന്നത് നോക്കാം. കിട്ടിയാൽ കിട്ടി. ഓക്കെ, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
ഹായ്. എന്നാലും ഇത് രണ്ട് മീനെ കിട്ടി. ഈ രണ്ട് മീനെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇന്നത്തേനുള്ള വറുക്കാനുള്ളതായി. എന്തായാലും വന്ന് പണിയെടുത്തതിൽ എന്തെങ്കിലും കിട്ടി. എന്നാലും ഇത് കമ്പി കൊള്ളാം കേട്ടോ. കുത്തുകമ്പി സൂപ്പറാട്ടോ. എന്നാലും ഇത് വെച്ചിട്ട് ഉപകാരം കിട്ടും. എടുത്ത് വെച്ചേക്കാം. എന്തായാലും ഒരൊറ്റ കുത്തിന് കിട്ടും. മീനുണ്ടെങ്കിൽ കിട്ടും, ഉറപ്പാണ്. ഇപ്പോൾ 5-8 മീനുകളുണ്ട്. അതിൻ്റെ ഇടയ്ക്കൂടെ കുത്തിയിട്ടാണ് ഇതിനെ കിട്ടിയേക്കുന്നത്. ഓക്കെ.